ഹലോ കെ പി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ വെക്കേഷനെല്ലാം കഴിഞ്ഞു, നമ്മളെ അമ്പലത്തിലെ കളിയാട്ടെല്ലാം കഴിഞ്ഞു, നമ്മൾ തിരിച്ച് വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഏച്ചി നല്ലൊരു അടിപൊളി ചൂരക്കറി വെച്ചിട്ടുണ്ടായിനെ. അച്ഛൻ ചൂരമീൻ കൊണ്ടുവന്നിട്ടുണ്ടായിന്. അപ്പോൾ ഏച്ചി നല്ല അടിപൊളിയായിട്ട് വെക്കും. അപ്പോൾ ഇപ്പോൾ പിന്നെ നമുക്ക് കാലിന് ഓപ്പറേഷൻ കഴിഞ്ഞില്ല, അതുകൊണ്ട് അധികം അങ്ങനെ നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ കുക്കിങ്ങിനൊന്നും കയറില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഒന്ന് ജസ്റ്റ് വെച്ച് തരുമോ എന്ന് ചോദിച്ചാലും എല്ലാം റെഡിയാക്കി കൊടുത്തു. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി കൊടുത്തിട്ട് പിന്നെ കുക്കിംഗ് മാത്രം ഏച്ചി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഏച്ചീൻ്റെ ചൂരക്കറി എങ്ങനെയാണ് വെച്ചതെന്നൊന്ന് കണ്ടിട്ട് വന്നാലോ. ആദ്യം തന്നെ ഇതാ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായ അതിൽ ലേശം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ഉലുവ പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഏച്ചിയാണ് മീൻകറി വെക്കുന്നത്, പക്ഷേ അവൾ വോയിസ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. ഇനി അരിഞ്ഞിട്ടിടുന്നവർക്ക് അങ്ങനെ ആയാലും ഇടാം, നമ്മളെന്തായാലും ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണെല്ലാം പോകുന്നവരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിന് ശേഷം ഇതാ നമ്മൾ മുറിച്ച് വെച്ച തക്കാളിയും പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി കുറച്ചിങ്ങനെ നീളത്തിൽ നൈസായിട്ട് മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ട് അതും ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട്. ആ തക്കാളി കുറച്ചൊരു ഉടഞ്ഞ് കിട്ടുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതാ തക്കാളിയെല്ലാം നല്ലോണം ഒന്ന് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ട് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഏച്ചി ശരിക്കും ലാസ്റ്റാണ് കറിവേപ്പില ഇട്ട് കൊടുക്കൽ. ഞാൻ പറഞ്ഞു കുറച്ച് കറിവേപ്പിലയും കൂടി അതിൽ ഇങ്ങനെ വേറിക്കൊടുത്തേന്ന് പറഞ്ഞു. കറിവേപ്പിലയ്ക്ക് ക്ഷാമമൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യമില്ല പൊടികൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. മറ്റേ മുളക് പൊടിക്ക് ഭയങ്കര എരിവായിരിക്കും, കളറും ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഒരു 3 സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ പൊടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഇതാ 1 സ്പൂണ് മല്ലിപ്പൊടി മാത്രമേ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാനാണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചും കൂടെ മല്ലിപ്പൊടി ഇടുക കേട്ടോ. അപ്പോൾ ഏച്ചി ഇപ്പം 1 സ്പൂണ് മാത്രമേ ഇട്ടിട്ട് കാണുന്നുള്ളൂ. അങ്ങനെ പൊടികളിൽ ഇട്ടിട്ട് നല്ലോണം അതൊന്ന് ഇളക്കിയെടുക്കുക. പൊടി കരിയാണ്ട് ശ്രദ്ധിക്കണം. എന്നിട്ടാകുമ്പോൾ നമ്മൾ നേരത്തെ ഇതാ കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതിനെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ആ വെള്ളത്തോടു കൂടി തന്നെ നമ്മളെ ഈ മിക്സിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമില്ല വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. നമുക്ക് ഒരുപാട് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി കുറുകിയിട്ടില്ല കറിയാൻ വേണ്ടതെങ്കിൽ അങ്ങനെ ഒരുപാട് വെള്ളം ഒഴിക്കണമെന്നില്ല. പിന്നെ നമ്മളെ വീട്ടിൽ ഒരുപാട് ആളുകളുണ്ട്, നമുക്ക് കറി എത്തണമല്ലോ. അതുകൊണ്ട് നമ്മളിത് അത്യാവശ്യം കുറച്ച് നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മളൊരു സംഭവം ഇടാൻ മറന്നു പോയിട്ടുണ്ട്, അതിന് ഉപ്പ്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും പാകത്തിനനുസരിച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. എന്നിട്ട് നമ്മളെ ആ ഗ്രേവി ഇതേപോലെ നല്ലോണം തിളക്കണം കേട്ടോ. നല്ലോണം തിളച്ചതിന് ശേഷം നമ്മളതിലേക്ക് നമ്മളെ മീൻ ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ ചൂര മീനാണ് കേട്ടോ, ചെറിയ മീനായിരുന്നു. ഞാനത് മുറിച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഞാനത് കുഞ്ഞു കഷ്ണാക്കിയിട്ട് തീരെ പൊടിയായി പോയിട്ടുണ്ടായിനെ. അപ്പോൾ നമ്മളെ മീൻ കഷ്ണം കറിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻ കഷ്ണമെല്ലാം ഇട്ട് കൊടുത്തു. ജസ്റ്റ് ഒന്ന് അങ്ങനെ ഒരുപാട് ഇളക്കണ്ട കേട്ടോ, മീൻ കുറച്ചും കൂടെ പൊടിഞ്ഞു പോവും. എന്നിട്ടാകുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം അടച്ച് വെക്കുന്നുണ്ട്. ആ മീനൊന്ന് വെന്ത് കിട്ടണ്ടേ. അപ്പോൾ പാവേച്ചി കുറച്ച് സമയം അതിലേ നിൽക്കുന്നത്. ഇനിയിപ്പം കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മീനൊന്ന് വെന്ത് വരുമ്പം വന്നാൽ മതിയല്ലോ. അങ്ങനെ പാവം ഇതകത്തേക്ക് പോകുവാണ്. ഇടയ്ക്കിടയ്ക്ക് ഈ കറിയൊന്ന് തുറന്നു നോക്കണം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം തിളക്കുന്നുണ്ട്. അങ്ങനെ സ്പൂണോ കയ്യിൽ വിട്ടിട്ട് ഇളക്കൊന്നും വേണ്ടേ. പിന്നെ അഥവാ ഒന്ന് ഇളക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ചട്ടി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. അല്ലാണ്ട് സ്പൂണിട്ട് ഇളക്കണ്ട, മീൻ പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മളെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. അത് ആ കറീൻ്റെ മുകളിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ട് കണ്ട. അപ്പോൾ ഏകദേശം നമ്മളെ കറി സെറ്റായിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ വറ്റിക്കണം എന്നില്ലവർക്ക് കുറച്ച് നേരം കൂടെ തിളപ്പിക്കാം കേട്ടോ. നമുക്കിപ്പോൾ എന്തായാലും ചോറ് കഴിക്കാൻ ഈ ഒരു പാകത്തിൽ വേണം, ചാറ് വേണം എല്ലാവർക്കും. അതുകൊണ്ട് നമ്മളധികം ഇങ്ങനെ പറ്റിക്കുന്നില്ല. കുറച്ചും കൂടെ കുറുകിയ കറിയായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് ഉണ്ടാവുക. എന്നാലും ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ, ഇത് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നേ.
അപ്പോൾ ഇനിയിപ്പം കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ മുകളിലേക്കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കറി സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി കറിയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും കണ്ടില്ലേ ചൂരക്കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ആ ചൂരക്കറി അന്നല്ല കൂട്ടേണ്ടത്. നമ്മളിപ്പോൾ ഇന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ അവിടെ മാറ്റി വെച്ചിട്ട് അടുത്ത ദിവസം വേണം കേട്ടോ കൂട്ടാൻ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ചൂര കിട്ടിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. അതേപോലെ നമ്മളെ പഴയ വീഡിയോസ് എല്ലാവരും ഒന്ന് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.